നമ്മളിപ്പോൾ ഉള്ളത് സ്പെയിനിൽ ഉള്ളിലോട്ട് കയറിയിട്ടാണ്. പാംപ്ലോണ അങ്ങനെയാണെന്ന് തോന്നുന്നു ഈ സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. ആ സ്ഥലത്താണ്. അപ്പം ഇവിടെ നമ്മൾ നിർത്തി. ഇനിയിപ്പോൾ നമ്മൾ നാളെ രാവിലെ 9 മണിക്കാണ് നമുക്ക് ലോഡിങ്. എന്താ മീറ്റ് ആയിട്ടാണെന്ന് കാര്യം -25 ഡിഗ്രിയാണ് എഴുതിയേക്കുന്നത്. അത് വെച്ചിട്ട് ഓടാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ അതിനടുത്തുള്ള ഒരു പമ്പിൽ നിർത്തിയേക്കാം. ഈ പമ്പിൽ നിർത്തിയപ്പോഴത്തേക്ക് നമുക്ക് ഉണ്ടായ ഫീലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാട്ടിൽ നാഷണൽ പെർമിറ്റിൽ രാജസ്ഥാനിൽ പോകത്തില്ലേ, രാജസ്ഥാൻ ആ റോഡിലൊക്കെ ഓടിയപ്പോൾ ഉള്ളൊരു ഫീലാണ്. പമ്പിൽ നിർത്തി നമ്മൾ വെള്ളം എടുത്ത് വെക്കുകയാണ് കേട്ടോ. കൈ കഴുകാനും മുഖം കഴുകാനും ഒക്കെ ഉള്ള, പാത്രം കഴുകാനൊക്കെ ഉള്ള ആണോ. എന്താ രസം അതറിയാം. കറക്റ്റ് ആ രാജസ്ഥാൻ റോഡ് ഓടുന്നതിൻ്റെ ഒരു ഫീലാണ്. വണ്ടികളും കുറവ്, ഫുള്ള് വിജനമായിട്ട് ഇങ്ങനെ നടക്കുക. ഓരോ പെട്രോൾ സ്റ്റേഷനിലൊക്കെ നമ്മൾ നിർത്തത്തില്ലേ, ആ ഒരു ഫീലാണ്. ഡീസലിൻ്റെ വിലയൊക്കെ എഴുതി വെച്ചേക്കാണ്. 1.478 യൂറോയാണ് കേട്ടോ. വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. വണ്ടി ഫുള്ള് അഴുക്കായി കിടക്കുക. ഇനിയിപ്പോൾ പോകുന്ന വഴിക്ക് ഇവിടെ സർവീസ് ചെയ്യണം. കമ്പനിയിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നോക്കട്ടെ, പോകുന്ന വഴിക്ക് ലൊക്കേഷൻ തരാമെന്ന് പറഞ്ഞേക്കുക. നമ്മളവിടെയൊക്കെ ഈ ധാബകളിലാണൊക്കെ ഉണ്ട, ഒരു ചെറിയ റെസ്റ്റോറൻറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമ്മളിവിടെ കുളിക്കാനുള്ള സെറ്റപ്പില്ലല്ലോ, അവിടെയാണ് അപ്പുറത്തെ സ്ഥലത്ത് ആ പമ്പിലാണ് കുളിക്കാനുള്ള സെറ്റപ്പ്. നേരെ അവിടെ പോയി നമ്മൾ കുളിച്ചിട്ട് വന്നത്. അവിടെയൊക്കെ ഇങ്ങനെ രാജസ്ഥാനിലൊക്കെ ഓടുമ്പോഴത്തേക്ക് ധാബയിലൊക്കെ ഉണ്ടാവും വലിയ വലിയ ട്രെയിലറുകൾ. നമ്മളന്ന് പറയത്തില്ല, ഇതാണ് കൊണ്ടുവന്ന് നിർത്തും. അപ്പോൾ അത് ഒരു ഫീല് നമ്മളിങ്ങനെ ഇവിടെ വന്ന് നിന്നപ്പോൾ. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ എടുത്തത് കേട്ടോ. ആകാശമൊക്കെ അടിപൊളി. ഇന്നലെ ഇവിടെ ഇതിനെ നമ്മളിപ്പം 180 കിലോമീറ്റർ ഇറക്കിയെടുത്തുനിന്ന് ഓടി വന്ന് നിൽക്കുകയാണ്. അല്ല, നമ്മൾ ഫുള്ള് വെള്ളം നിറച്ചിട്ടേക്കാണ്. വെള്ളം നിറച്ചിട്ടേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴാണ് നമുക്ക് കൈ കഴുകാനോ മുഖം കഴുകാനോ അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ നിർത്തുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യം വരുമല്ലോ, അതുകൊണ്ടാണ്. നമ്മൾ ഈ പറഞ്ഞ കണക്കുള്ള റോഡാണ്. നോക്കിയാണ് റൈറ്റിലേക്ക് നീളത്തിൽ കിടക്കുകയാണ്. അതേ കണക്ക് തന്നെ ലെഫ്റ്റിലോട്ട് നോക്കിയാലും സെറ്റ് തന്നെയാണ്. നമ്മളെ ചെറുക്കൻ കണ്ട മൊത്തം അഴുക്ക് പിടിച്ച് കിടക്കുക.